മുൻ ലോകസുന്ദരി ഐശ്വര്യ റായ് ബച്ചന്റെ രൂപസാദൃശ്യം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് തൊടുപുഴയിലെ ഒരു പെൺകുട്ടി. ടിക്ടോക്കിൽ 12 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഈ ബിരുദധാരിണി സിനിമയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. കോലാനി സ്വദേശിനിയായ അമൃത സജുവിന്റെ വിശേഷങ്ങൾ കാണാം. നവമാധ്യമങ്ങളിൽ തരംഗമായ തൊടുപുഴയിലെ ഐശ്വര്യ റായി അമൃത സജു. അമൃത സജു നമുക്കൊപ്പം അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ചേരുന്നുണ്ട്. അമൃത ആരാണ്? അമൃതയിലെ ഈ ഐശ്വര്യ റായിയെ ആദ്യം കണ്ടെത്തിയത്, ഒപ്പം തന്നെ ഈ വീഡിയോകൾ ചെയ്യാനുള്ള ഒരു മോട്ടിവേഷൻ എങ്ങനെയാണ്? അത് ഫസ്റ്റ് ടൈം അനിയത്തിയാണ് ഇന്ന ആംഗിളിൽ വീഡിയോ ചെയ്ത നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തത്. അവൾ തന്നെയാണ് വീഡിയോസ് എടുത്തു തരാറ്. ഐശ്വര്യ റായി തന്നെയാണോ പ്രിയപ്പെട്ട താരം? ഇഷ്ടമാണ്, ഫോളോ അപ്പ് ചെയ്യാറുണ്ട്. ഐശ്വര്യ റായിക്ക് വേണ്ടിട്ട് എന്തൊക്കെയാണ് സ്പെഷ്യൽ മേക്ക് ഓവർ ചെയ്യാറുള്ളത്? അങ്ങനെയൊന്നുമില്ല, ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റിയായിരുന്നു ഞാൻ. അതേപോലെ മേക്കപ്പും ചെറുതായിട്ടൊന്ന് ചേഞ്ച് വരുത്തി. ഇപ്പൊ ഒരു നാടൻ, നേരത്തെ മോഡേൺ ടൈപ്പ് ആയിരുന്നു, ചെറുതായിട്ട് നാടനായപ്പോ ചെറിയ കട്ട് തോന്നി. അങ്ങനെയാണ് വീഡിയോസ് ചെയ്യുന്നത്. സിനിമയിലും ചൂടുവെച്ചു, പിക്കാസോ എന്നുള്ള ചിത്രത്തില് നായികയായിട്ട് വേഷമിട്ടു, ഒരു പിടി പരസ്യങ്ങളും ചെയ്തു. എങ്ങനെയാണ് അത്തരം കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്? പിക്കാസോ ടിക്ടോക്ക് വീഡിയോസ് തന്നെ കണ്ടിട്ട് വിളിച്ചതാണ്. ഫസ്റ്റ് എന്റെ ഫസ്റ്റ് ഫിലിം, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നല്ലതായിരുന്നു. എന്താ പറയാ, എനിക്ക് അറിയില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി അതിലൂടെ. ഇപ്പോ ബി സി എ കഴിഞ്ഞു, ഇനി എങ്ങനെ പഠനമാണോ അതല്ല അഭിനേത്രിയായിട്ട് മുന്നോട്ട് പോവുക, എന്താണ് ലക്ഷ്യമിടുന്നത്? അതോ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോവുക എന്നുള്ളതാണോ ലക്ഷ്യം? പഠിക്കാൻ ഇഷ്ടമാണ്, പി ജി ചെയ്യണമെന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു പ്രൊജക്ട് വരുവാണ്. ഇപ്പോൾ ഒരെണ്ണം ആണെങ്കിൽ പോലും അത് നല്ലതാണെങ്കിൽ ചെയ്യണം എന്നാണ് ആഗ്രഹം. ഒരു പ്രധാനമായ പരിഗണന നൽകുന്നത് അഭിനയത്തിന് തന്നെയാണ്. അഭിനയം ഇഷ്ടമാണ്, കാരണം പാഷൻ അതാണ്. ഒരുപിടി സിനിമകൾ കിട്ടട്ടെ, വലിയൊരു അഭിനേത്രി ആവട്ടെ എന്ന് ആശംസിക്കുന്നു. താങ്ക് യു. ഇടുക്കിയിൽ നിന്ന് ദിലീപ് ഗോപിക്കൊപ്പം സമീർ വഴങ്ങോട്.